അറ്റ് ലാസ്റ്റ് ദ വുഡ് റിസോർട്ട് നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടോ. അടിപൊളി ആംബിയൻസ് ആയിരുന്നു, ഒന്നും പറയാനില്ല. എവിടെ നോക്കിയാലും പൂക്കളും ചെടികളും എല്ലാം കൊണ്ട് വിപുലമായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് മെല്ലെ നടന്ന് നീങ്ങി റിസപ്ഷനിലോട്ട് എത്തി. റിസപ്ഷനിൽ നമ്മൾ 2 പേര് ചിരിച്ചുകൊണ്ട് വെൽക്കം ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ നമ്മുടെ ഒരു കുട കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു നല്ല വെയിറ്റിംഗ് സെക്ഷൻ ഉണ്ടായിരുന്നു. അവിടെ അവരുടെ പ്രൊഡക്ട്സ് ആയിട്ടുള്ള കാപ്പിപ്പൊടി, മഞ്ഞൾപ്പൊടി, തേന് എന്ന് വേണ്ട ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ അവിടെ തന്നെ പർച്ചേസ് ചെയ്യാം. പിന്നെ നമുക്ക് അവിടെ നിന്ന് വെൽക്കം ഡ്രിങ്കും സ്നാക്സും തന്നു. എന്താ പറയുക, നാച്ചുറായിട്ടുള്ള പൈനാപ്പിളും അതുപോലെ തന്നെ അവിലും വിളയിച്ചൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ആസ്വദിച്ച് കഴിച്ചു. ഞങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ അവിടുന്ന് നമുക്ക് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് തന്നു. കാരണം അതൊരു വൈൽഡ് ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ രാത്രി ആകുമ്പോൾ അവിടെയൊക്കെ ആന ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അതൊക്കെ പറഞ്ഞു തരായിരുന്നു കേട്ടോ. നല്ല ഗൈഡൻസ് ആയിരുന്നു.